ഹലോ, വെൽക്കം ബാക്ക് ടു ചിക്കൂസ് വ്ളോഗ്. ഇന്ന് ഞാനൊരു വ്യത്യസ്തമായ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ചെറിയ ഷോർട്സാണ്. നമ്മൾ കടയിൽ വാങ്ങുന്ന ക്യാബേജ് ഉപയോഗിച്ച ശേഷം അതിൻ്റെ തണ്ട് ഞാനൊരു ചെറിയ കപ്പിൽ വെള്ളത്തിൽ ലേശം വെള്ളം വെച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. 2 ആഴ്ച ഒക്കെ ആയപ്പോഴത്തേക്കും അതിൽ പല മുട്ടുകളായിട്ട് ആ സ്റ്റെമ്മിൽ ക്യാബേജ് വളരുകയും താഴോട്ട് റൂട്ട് ഉണ്ടാവുകയും കണ്ടു. അപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ് എൻ്റെ ഫ്രിഡ്ജിൽ വളരുന്ന ക്യാബേജ്. താങ്ക് യു ഫോർ വാച്ചിങ്.